സംസ്കാര ശുദ്ധിയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചവിട്ടുപടിയിൽ നിങ്ങൾക്കൊപ്പം ശ്രീ ഗോകുലം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഓട്ടോറിക്ഷകൾക്കും ടാക്സികൾക്കും വാർഷിക ഇൻഷുറൻസ് പ്രീമിയവും നികുതിയും സർക്കാർ ഒഴിവാക്കി നൽകണമെന്ന് കേരള സ്റ്റേറ്റ് മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് ലേബർ യൂണിയൻ HMS ജില്ലാ കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. പൊതുഗതാഗതം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും COVID-19 മാനദണ്ഡ പ്രകാരം ഓട്ടോയിൽ ഒരാളും ടാക്സിയിൽ മൂന്ന് പേരും എന്ന നിബന്ധന ഇവർക്ക് വിലങ്ങ് തടിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓട്ടം പോവാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആശ്രയമായ മടക്കയാത്രയും സ്റ്റേജ് കാരിയർ സംവിധാനവും നടത്താൻ കഴിയാത്തതും ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്വയം തൊഴിൽ വായ്പയെടുത്താണ് ഭൂരിപക്ഷം പേരും ഈ മേഖലയിലേക്ക് കടന്നുവന്നത്. സമ്പൂർണ്ണ അടച്ചിലൻ മൂലമുണ്ടായ ദുരിതമകറ്റാൻ മോട്ടോർ ക്ഷേമ നിധിയിലൂടെ സാമ്പത്തിക സഹായം സർക്കാർ അനുവദിച്ചിരുന്നെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അംഗത്വമില്ലാത്തതിനാൽ 90% തൊഴിലാളികൾക്കും ഈ ധനസഹായം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടുതന്നെ ലോക്ക്ഡൌൺ ഇളവുകൾ ഉണ്ടെങ്കിലും തൊഴിൽ തുടർന്നുകൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതിനാൽ സ്വകാര്യ ബസ്സുകൾക്ക് അനുവദിച്ചതുപോലെ ഓട്ടോറിക്ഷകൾക്കും ടാക്സി ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും വാർഷിക ഇൻഷുറൻസ് പ്രീമിയവും നികുതിയും ഇളവ് ലഭിക്കാൻ ആവശ്യമായ നടപടി സർക്കാർ കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടു. യോഗത്തിൽ പ്രസിഡന്റ് ബിജു ആന്റണി അധ്യക്ഷത വഹിച്ചു. നീലിയോട്ട് നാണു, വിനോദ് ചെറിയത്ത്, ഗഫൂർ പുതിയങ്ങാടി, ഇ രാജീവൻ, PTK ബാബു, KP രജിൽ, KG രാമനാരായണൻ, കെ രാജൻ എന്നിവർ സംസാരിച്ചു. ലോക്ക്ഡൌണിൽ ഇളവുകൾ വരുത്തിയിട്ട് നിയന്ത്രണ പ്രകാരം പൊതുഗതാഗതം ആരംഭിച്ചെങ്കിൽ കൂടി പ്രത്യേകിച്ചും ഓട്ടോറിക്ഷകൾക്കും ടാക്സികൾക്കും ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും നിയന്ത്രണ വിധേയമായിട്ട് ഗതാഗതം നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ഓട്ടോറിക്ഷയിൽ ഒരാളും ടാക്സികളിൽ മൂന്ന് പേരുമാണ് നിയന്ത്രണം നൽകിയിരിക്കുന്നത്. അതുപ്രകാരം ഇന്ധനച്ചെലവ് പോലും വഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഓട്ടോറിക്ഷകളും ലൈറ്റ് മോട്ടോർ വാഹനങ്ങളും. അതുകൊണ്ട് ആ മേഖലയിലേക്ക് വേണ്ടിയിട്ട് ഒരു വർഷത്തെ നികുതി ഇളവും വാർഷിക ഇൻഷുറൻസ് പ്രീമിയത്തിലും ഇളവ് നൽകണമെന്നും അതോടൊപ്പം സബ്സിഡി നിരക്കിൽ ഇവർക്ക് ഇന്ധനം നൽകണമെന്നുള്ളതാണ് കേരള സ്റ്റേറ്റ് മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് ലേബർ യൂണിയൻ HMS ആവശ്യപ്പെടുന്നത്. എന്നാൽ മാത്രമേ അവർക്ക് വരുമാനം ലഭിക്കുകയുള്ളൂ, ഇത് നിലനിന്ന് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. മൂന്ന് മാസക്കാലമായി സമ്പൂർണ്ണ അടച്ചിടലിൽ ദുരിതമനുഭവിച്ചവരാണ്. ഇവർക്ക് മോട്ടോർ ക്ഷേമനിധിയിൽ നിന്നുള്ള സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യം ലഭിച്ചിട്ടില്ലാണ്. ഭൂരിപക്ഷ ആളുകളും ക്ഷേമനിധിയിൽ അംഗമല്ലാത്തതുകൊണ്ട് തന്നെ ആനുകൂല്യം ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പൊതുഗതാഗതം ആരംഭിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഓട്ടോറിക്ഷകളിൽ ഒരാളെ മാത്രം കയറ്റി പോകാൻ കഴിയുന്നതുകൊണ്ട് ഓട്ടം ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ടാക്സികൾക്ക് പ്രത്യേകിച്ച് ഉൾനാടൻ പ്രദേശങ്ങളിൽ മടക്കയാത്രയും സ്റ്റേജ് കരിയറുമായിട്ടാണ് ടാക്സികൾ സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേജ് കരിയർ ഒരാളെ മൂന്നാളെ വെച്ച് നടത്താൻ പറ്റാത്തതുകൊണ്ട് ഇവരുടെ ഗതാഗതം നടത്താൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് പ്രധാനമായിട്ടും ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവർക്ക് സബ്സിഡി നിരക്കിൽ ഇന്ധനം നൽകാനും അതോടൊപ്പം സ്വകാര്യ ബസ്സുകൾക്ക് അനുവദിച്ചതുപോലെ തന്നെ നികുതിയിൽ വാർഷിക നികുതിയാണ് ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കുള്ളത്. വാർഷിക നികുതി ഇളവും വാർഷിക ഇൻഷുറൻസ് പ്രീമിയത്തിലും ഇളവ് നൽകിക്കൊണ്ട് ഈ ഗതാഗത സംവിധാനത്തെ സുഗമമായി കൊണ്ടുപോകാനും ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് വരുമാനം ലഭിക്കാനും അവരുടെ കുടുംബത്തിന് മുന്നോട്ട് കൊണ്ട് ജീവിത തന്നെ ചിലവ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കണമെന്നുള്ളതാണ് മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് ലേബർ യൂണിയൻ HMS സർക്കാരിനോട് ആവശ്യപ്പെട്ടത്.